എല്ലാവർക്കും mallu ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യൂ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് നമുക്ക് ആവശ്യമുള്ള കുറച്ച് സ്ട്രോകളാണ്, പിന്നെ കത്രിക, അതേപോലെ ഗ്ലൂ ഗണ്ണ്, പിന്നെ 3 ഇതേപോലുള്ള ഒരേപോലെയുള്ള കുപ്പികൾ. ആദ്യം നമ്മൾ ഈ കുപ്പിന്റെ 2 അടപ്പ് ഊരിയിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇത് 2 തമ്മിൽ ചേർത്തൊട്ടിക്കുകയാണ്. അങ്ങനെ 2 ഹോൾ ഇട്ട് കൊടുക്കണം ഇതിന്റെ 2 സൈഡിൽ. അത് നമ്മുടെ ഈ സ്റ്റിക്ക് ഇറങ്ങാൻ കണക്കാക്കിയിട്ട് വേണം ഹോൾ ഇടാൻ. അത് ലൂസായി പോകാനും പാടില്ല, നല്ല ടൈറ്റായി തന്നെ ഇറക്കി വെക്കണം. നമ്മൾ കുപ്പീനെ മുകളിൽ ഇങ്ങനെ വെച്ച് ഒരു സ്റ്റിക്ക് എടുത്ത് നമ്മൾ അതിലേക്ക് ഇറക്കുകയാണ്. ഇത് ടൈറ്റായി തന്നെ സ്റ്റിക്ക് ഇങ്ങനെ നിൽക്കണം. നമ്മളിതിന് ഹൈറ്റ് കുറവായതുകൊണ്ട് 2 വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ചേർത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിൽ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമ്മൾ നല്ല ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വലിയ സ്റ്റിക്ക് എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു ഹോളിലൂടെ ഇങ്ങനെ ഇറക്കി വെക്കുകയാണ്. അത് അടിഭാഗത്ത് വരെ, ബോട്ടിലിന്റെ അടിഭാഗത്ത് വരെ വരുന്ന രീതിയിൽ വെക്കുക. അതേപോലെ വേറൊരു സ്റ്റിക്ക് എടുത്ത് മോൾ ഭാഗം വരുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് 2 സ്റ്റിക്കുകൾ നല്ലോണം എയർ ടൈറ്റ് ആയിട്ട് നന്നായിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് സെറ്റ് ചെയ്യാം. ഇനി അടുത്തൊരു ബോട്ടിൽ എടുത്ത് അതിന്റെ പിന്നിലായിട്ട് ഇതിന്റെ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ സെൻട്രലായിട്ട് ഒട്ടിക്കണം. ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നന്നായിട്ട് സെൻട്രലായിട്ട് ഒട്ടിക്കണം. ഇതേപോലെ ഒട്ടിക്കണം. ഇത് ഇവിടെ 2 ഹോൾ ഇട്ട് കൊടുക്കണം നമ്മളെ ഈ സ്റ്റിക്ക് ഇറക്കി വെക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഹോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആദ്യം സെറ്റ് ചെയ്ത് വെച്ച ബോട്ടിലിൽ നമ്മളിങ്ങനെ ഇറക്കി അതിന് മുകളിൽ ഇങ്ങനെ ഇറക്കി വെച്ച് ഏറ്റവും നീളം കൂടിയ അടിയിൽ നിന്ന് വരുന്ന സ്റ്റിക്ക് ഇങ്ങനെ ഇറക്കി ഒരു ഹോളിൽ കൂടെ ഇറക്കി വെക്കുക. ഇനി അടുത്ത് ഒരു ബോട്ടിൽ എടുത്ത് അതിന് ഒരു ഫണൽ രൂപത്തിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ വെച്ച് തിരിച്ച് ടൈറ്റാക്കി വെച്ച് കൊടുക്കാം. ഇനി വേറൊരു സ്റ്റിക്ക് എടുത്ത് നമ്മളിങ്ങനെ നേരെ ഇറക്കി വെക്കുന്നുണ്ട്. അത് ഈ ബോട്ടിലിന്റെ അടിഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെക്കണം. വീട്ടിൽ കാണുന്ന പോലെ വെക്കണം. എന്നിട്ട് ഏറ്റവും അടിയിൽ നിന്ന് വരുന്ന ആ സ്റ്റിക്ക് നമ്മൾ ഇങ്ങനെ കറക്റ്റ് ലെവലിൽ, അടപ്പിന്റെ കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. നന്നായിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഇങ്ങനെ അടച്ചു കൊടുക്കാം. എയർ ടൈറ്റ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ ഫണൽ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഫോഴ്സിൽ വരുമ്പോൾ പുറത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ ഇത് മുകളിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു പീസ് ഇതാ ഇങ്ങനെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഈ ഫണലിലേക്ക് തന്നെ അങ്ങനെ വീണോളൂ, പുറത്തേക്ക് അങ്ങനെ പോയില്ല. അപ്പൊ നമ്മൾ വാട്ടർ ഫൗണ്ടന്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ആ വെള്ളം ഇങ്ങനെ എടുത്ത് ഒഴിക്കുകയാണ്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യം നമ്മളെ അടിയിലേക്ക് ഇട്ട പൈപ്പിലൂടെ വെള്ളം ഏറ്റവും അടിയിലുള്ള ബോട്ടിൽ ഇങ്ങനെ നിറയുന്നതാണ്. ബോട്ടിൽ ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇനി ബോട്ടിൽ ഇങ്ങനെ തിരിച്ച് പിടിക്കുമ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ ഇങ്ങനെ വെള്ളം നിറയുന്നതായിട്ടായി കാണാം. അത് ഏകദേശം ടോപ്പ് വരെ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഇപ്പം നിറയാനായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇങ്ങനെ നിറഞ്ഞ് ടോപ്പ് വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിൽ ഇങ്ങനെ പഴയ പോലെ തന്നെ തിരിച്ചു വെക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ ടോപ്പ് ഏറ്റവും മുകളിൽ വെച്ച ഫണലിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളം വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ ആ സെന്ററിലുള്ള ബോട്ടിലിൽ വെള്ളം തീരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ മുകളിലൂടെ വെള്ളം ചാടുന്നത് നിന്നു പോകും. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ റിപ്പീറ്റ് ചെയ്യണം. ഏറ്റവും അടിയിലുള്ള ബോട്ടിലെ വെള്ളം നടുവിലുള്ള സെന്ററിലുള്ള ബോട്ടിലേക്ക് ആക്കി മുകളിലെ ഫണലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോഴാണ് വീണ്ടും വെള്ളം ഇങ്ങനെ ഫണലിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഞാനെടുത്ത വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുന്നതായിട്ട് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം.
ഇത് ഞാൻ അഖിൽ.